Class, we have discussed the problem of linear harmonic oscillator using the quantum principles of quantum mechanics, especially the Schrodinger equation. We have solved the Schrodinger equation and we found the energy eigenvalues. The expression for energy eigenvalues, En equal to n plus half into h cross omega, where n equal to 0, 1, 2, 3, etc. And n equal to 0 corresponds to the zero point energy. Then we found the solution, wave function of the linear harmonic oscillator. And it was like this, we have found a general expression. And when n equal to 0, again, the ground state wave function was like this, a constant into e to the power of minus x square, a constant into x square. Alpha square by 2 is a constant, then x square is the variable. Now let us draw the graph of this ground state wave function. Okay, so it will be like this. Now you notice the, we know that the linear harmonic oscillator oscillation is between x equal to plus a and x equal to minus a. The resting position is at the middle, is at the center, which is x equal to 0. Okay, so I think you remember that figure. And a spring, when a mass attached to a spring oscillates on a horizontal frictionless table, that is the example of LHO. So the resting point of the mass is 0, x equal to 0. Left extreme is x equal to minus a, right extreme is like x equal to plus a. So when you put x equal to these values, see this is an even function. When you put x equal to minus x, the function does not change, so this is an even function. Okay, and x equal to 0, that means e to the power of 0 or 1 by e to the power of 0, that is 1 by 1, that is 1. Okay, so that is the maximum value of the wave function when amplitude this entire term becomes 1 and this quantity becomes this amplitude of the oscillation wave function, that is the maximum value of the wave function. This is the amplitude of the wave function. And when x equal to minus a and x equal to plus a, e to the power of a small quantity will come. Okay, accordingly, there will be a very small value for at the extreme ends. So the graph of psi zero will be, so the plot of wave function. Okay, so it will be, you just draw the, so we are going to plot psi zero. Okay, so the graph, you mark the two extreme points. This is the center of the 0, x equal to 0. And this is x equal to minus a and x equal to plus a. Okay, so you put a reference line here. This is the 0, x equal to 0. Okay. Now, when at x equal to 0, wave function is maximum. So you have to put a maximum. Let me draw it somewhere here. Okay. So, and at x equal to plus a and minus a, it is not 0. So it's a very small quantity. Also, we have to show the quantum mechanical tunneling. So you have to extend the curve up to this. Do not end it here. Slightly extend into the forbidden region. Like this. So this will be the
wave function along the x-axis, y-axis, and x along the x-axis, it is x. Okay. Now you, so this is the maximum value of the this quantity, root of alpha by pi to the power of 1 by 4 is the maximum value of the curve, wave function. Okay. Now you take the modulus square of psi 0. It will be like this. Mark all other things like it will be a square will be like this. Slightly greater amplitude. So this is modulus psi 0 square. Okay. X equal to minus A, X equal to plus A, X equal to 0. Like that. Modulus psi 0 square. So amplitude will be square of this previous amplitude. Okay. Now you plot psi 1. See the, this is the expression for psi 1. Psi 1 is, we already wrote in the last class, this is a constant. Then x is here, so variable is here, then e to the power of same time, minus x square. So for this equation, when x equal to 0, this is an odd function. Because when x equal to minus x, the function changes its sign. So this is an odd function. Is that idea clear? So ground state is an even function. First excited state is an odd function. So this will repeat. Second excited will be even function. Third will be odd function, like that. Okay, you can generalize this result. So when x equal to 0, this becomes 0. Wave function should vanish. Means at the middle of the boundaries, wave function should vanish. So when x equal to 0, psi 1 is 0. So the behavior is not like that of ground state. So it should cross the x-axis. When x equal to 0, the graph should touch the x-axis because psi 1 is 0. So that point is known as, that point has a special name. Can anybody say? And whenever the graph cuts the x-axis, it has a special name. Can anybody say? This is what I have asked. So the graph will be like this. Okay. So it should extend into the forbidden region. And it should go like this. And it should go like this. So this is the point what I am asking. At x equal to 0, the graph crosses the x-axis. And that point is known as node. Node. Okay. When x-axis when the graph crosses the x-axis, that is known as node. Okay, node. So just to remember this idea, ground state wave function has no nodes, zero nodes. E experimentally touch cheyanadu kootilla. Okay, that every graph will satisfy. Edakke evadengil x-axis il cut cheythu kaynal nammal adine node nu parayum. Okay, about ground state le node illa. First excited state le oru node. Idu ningalku generalize cheyyam. Second excited state lo rendu node undu. X axis ne rendu raasham cut cheyyum. Third lo moonu raasham cut cheyyum. Angane. Okay, so the node will increase as you go to higher levels each time by 1. നോഡ് ഓരോന്നിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
അപ്പൊ അത് ഐഡിയ അതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ജാമ്യയിലൊക്കെ ചോദിക്കണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ ഈ ഈ നോഡ് എന്നുള്ള പേര് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ അത് ആൻസർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഓക്കെ, സോ ഇതിന്റെ ഗ്രാഫ് എങ്ങനെ ഇരിക്കും? സൈ വൺ സ്ക്വയർ പ്രോബബിലിറ്റി ഡെൻസിറ്റി ഗ്രൗണ്ട് സ്റ്റേറ്റ് വേവ് ഫംഗ്ഷന്റെ മോഡുലർ സ്ക്വയർ എങ്ങനെയിരിക്കും? അതെപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. അത് ഇങ്ങനെ വരും. ഓക്കെ, ഞാൻ കൂടുതലൊന്നും അതിൽ മാർക്ക് ചെയ്യണില്ല. ദിസ് ഇസ് സീറോ, എക്സ് ഈക്വൽ ടു മൈനസ് എ, അതൊക്കെ നിങ്ങൾ ചെയ്യാം. എക്സ് ഈക്വൽ ടു പ്ലസ് എ, ദിസ് ഈസ് സൈ വൺ സ്ക്വയർ. ഓക്കെ, സൈ ടു കൂടെ ഞാൻ വരയ്ക്കാം. സൈ ടു ഈസ് അഗൈൻ ഇറ്റ് വിൽ ഹാവ് ടു നോഡ്സ്. ഓക്കെ, സോ ഇഫ് ദിസ് ഈസ് ദ ബേസ് ലൈൻ ദെൻ യു മാർക്ക് ടു നോഡ്സ്. ഓക്കെ, സോ ദ ഗ്രാഫ് വിൽ ബി ലൈക്ക് ദിസ്, ലൈക്ക് ദിസ്, ലൈക്ക് ദിസ്. ഇറ്റ് വിൽ ബി ലൈക്ക് ദിസ്. Okay, and the psi 2 square will be psi 2 square will be there will be ഓക്കെ. അപ്പൊ എപ്പോഴും ഒന്നും കൂടി കടത്തി വരയ്ക്കാൻ ശ്രമിച്ചോളൂ. ക്വാണ്ടം മെക്കാനിക്കൽ ടണലിംഗ് കൂടെ നമുക്ക് ഈ വേവ് ഫംഗ്ഷനിൽ കാണിക്കാൻ പറ്റണം കേട്ടോ. അപ്പൊ കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് കടത്തി വരയ്ക്ക. ഞാൻ മനഃപൂർവ്വം വരയ്ക്കുന്നതാണ്. സോ യു ഹാവ് ടു ഡ്രോ ലൈക്ക് ദാറ്റ്. ആ ക്ലാസിക്കൽ റീജിയനിലേക്ക് നമുക്കൊന്നത് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കണം. So now your homework is you can plot, try to 3 psi 4 like that. Psi 3 and psi 4 ഒക്കെ വരയ്ക്കുക. ഓക്കെ, നോ എക്സിട്ര എക്സിട്ര. ഇഫ് യു സപ്പോസ് യു ഡ്രോ ഫോർ ലാർജ് നമ്പർ ഓഫ് ലാർജ് ക്വാണ്ടം നമ്പർ, ഫോർ എക്സാമ്പിൾ സൈ 10. Okay, psi 10, n equal to 10. ഹലോ, കേൾക്കുന്നുണ്ടോ? ഫോർ എ വെരി ലാർജ് നമ്പർ ഓഫ് ക്വാണ്ടം നമ്പർ എൻ ഈക്വൽ ടു 10, സോ യു വിൽ ഗെറ്റ് ദി ഐ വിൽ ജസ്റ്റ് ഡ്രോ ദ ലിമിറ്റ്സ് സം മോർ വൈഡർ. X equal to minus A and X equal to plus A. Okay, so when you draw for a very large quantum number, some break was there. I didn't add any words, so don't worry. So this will be the graph, graph of psi 10. Okay, or the if you draw first you draw psi 10, then you draw psi 10 square.
probability density of site and square, you will get a graph like this. I will show. Okay. The graph will be like this. See, there the envelope will be like this. Okay. And this is almost, see the profile of the graph when wave function is very large, or the quantum, not wave function, quantum number is very large. When quantum number is very large, the probability density envelope or profile will be like this. This is almost similar to the, so I will draw the classical probability of harmonic oscillator is like this. Dashed line. So it almost matches with the quantum mechanical results. Okay. So at the large n quantum number. So at a large quantum number, the results of quantum mechanics matches with the results of classical mechanics. Okay. But that does not satisfy at lower quantum numbers. Only at higher quantum numbers, the results of quantum mechanics matches with the results of classical mechanics. Okay, so both are in agreement. No problem for a large number of n. Both the results are matches. So this is a principle which is known as correspondence principle. That was actually proposed by Bohr. So Bohr's correspondence principle that says that at a very large number of at large quantum numbers, the results of quantum mechanics and the classical mechanics matches. This I will explain again when I will again take this correspondence principle later. Okay, so I think all these things are clear. So That is, we completed that linear harmonic oscillator problem. Now we will move on to our next problem, which is the hydrogen atom problem. Okay, so let us go to the hydrogen atom problem. If you give me some 2 hours continuously, I can complete that hydrogen atom problem. Most probably I will take on Saturday. I will take Saturday 2 or 3 hours and I will complete that hydrogen atom problem. Okay. So today I will just introduce the hydrogen atom problem. So linear harmonic oscillator is over. Now hydrogen atom. ഇനി നമുക്ക് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഹൈഡ്രജൻ ആറ്റത്തിന്റെ പൊട്ടൻഷ്യൽ നമുക്കറിയാം എത്രയാണ് കൂളും പൊട്ടൻഷ്യൽ ആണ് സോ പൊട്ടൻഷ്യൽ ഈസ് നമ്മൾ മുമ്പ് പഠിച്ച പോലെ എത്രയാണ് വി ഓഫ് ആർ ഈക്വൽ ടു 1/4 pi epsilon 0 ഇസഡ് ഈ സ്ക്വയർ ബൈ ആർ എന്നാണ് minus attractive ആണ് so minus sign where z is the atomic number ഹൈഡ്രജൻ ആറ്റത്തിന്റെ കേസിൽ z equal to 1 ആണ് then e square by r ഇതാണ്
ഇതാണ് ഹൈഡ്രജൻ ആറ്റത്തിന്റെ ഉള്ളിലുള്ള കുളമ്പ് പൊട്ടൻഷ്യൽ. അപ്പൊ ഈ പൊട്ടൻഷ്യലിന്റെ പ്രത്യേകത, ഇതില് വേരിയബിൾ എന്ന് പറയുന്നത് ആറാണ്. വിസെഡ് വൺ കൊടുത്തതിന് ഇങ്ങനെ എഴുതാം, -1/4πε0 e²/r എന്ന് എഴുതാം. ഇതില് വേരിയബിൾ എന്ന് പറയുന്നത് ആറ് മാത്രമാണ്. റേഡിയസ് റേഡിയലി മാത്രമാണ് പൊട്ടൻഷ്യലിന് ഇഫക്റ്റ് ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ നോർമലി നമ്മള് ഈ പ്രോബ്ലത്തിനെ നമ്മള് സാധാരണ നമ്മള് കാർട്ടീഷ്യൻ കോർഡിനേറ്റ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് പ്രോബ്ലംസ് ഒക്കെ. പക്ഷെ ഇപ്പൊ നമുക്ക് സ്പെറിക്കൽ പോളാർ കോർഡിനേറ്റിലേക്ക് പോവാണ് നല്ലത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഹൈഡ്രജൻ ആറ്റത്തിന് സ്പെറിക്കൽ സിമ്മെട്രി ഉണ്ട്. സ്പെറിക്കൽ സിമ്മെട്രി ഉള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ സ്പെറിക്കൽ ഹാർമോണിക് കോർഡിനേറ്റ്സ് വെച്ച് ചെയ്താൽ നമുക്ക് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇൻസ്റ്റെഡ് ഓഫ് കാർട്ടീഷ്യൻ കോർഡിനേറ്റ്സ് എക്സ് വൈ ഇസഡ് വി ഗോ ടു സ്പെറിക്കൽ പോളാർ കോർഡിനേറ്റ്സ് ആർ തീറ്റ ഫൈ. ഓക്കെ, സോ ദിസ് ഈസ് സ്പെറിക്കൽ പോളാർ കോർഡിനേറ്റ്സ്. അപ്പൊ തുടക്കത്തിൽ നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും അവസാനം എളുപ്പമായിരിക്കും. ഇത് സ്പെറിക്കൽ പോളാർ കോർഡിനേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ സ്പെറിക്കൽ സിമ്മെട്രി ഉള്ള എല്ലാ പ്രോബ്ലംസും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പൊ ഇതിന്റെ കൺവെർഷൻ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. സ്പെറിക്കൽ പോളാർ ഈ എക്സ് വൈ സെഡ് എക്സ് വൈ സെഡിന് ആർ തീറ്റ ഫൈ ആയിട്ടോ ആർ തീറ്റ ഫൈനെ എക്സ് വൈ സെഡ് ആയിട്ടോ ഒക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ കൺവെർഷൻ ഇങ്ങനെയാണ്. നമ്മൾ സാധാരണ എക്സ് വൈ സെഡ് കോർഡിനേറ്റ് ആക്സിസ് വരയ്ക്കുക. സോ ദിസ് ഈസ് ഇസെഡ് ആക്സിസ്. നമ്മളെപ്പോഴും വെർട്ടിക്കൽ ആക്സിസ് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇസെഡ് ആയിട്ട് എടുക്കും. സോ ദിസ് ഈസ് വൈ ആക്സിസ് ആൻഡ് ദിസ് ഈസ് എക്സ് ആക്സിസ്. ഓക്കെ, ദിസ് ഈസ് ഒറിജിനോ. ഇനി നമ്മളൊരു പോയിന്റ് പി കൺസിഡർ ചെയ്യാം. ഇവിടെ എവിടെയെങ്കിലും ഒരു പോയിന്റ് പി കൺസിഡർ ചെയ്യാം. ഇതാണ് പോയിന്റ് പി. അപ്പൊ അതാണ് നമ്മുടെ വെക്ടർ. ആ ഒ പിയിലേക്കുള്ള വെക്ടറാണ് നമ്മുടെ പൊസിഷൻ വെക്ടർ ആർ. സ്പെറിക്കൽ പോളാർ, അപ്പൊ ആറ് കിട്ടിയില്ലേ സ്പെറിക്കൽ പോളാർ കോർഡിനേറ്റ്. അപ്പൊ ഈ പിക്ക് എക്സ് വൈ സെഡ് കോർഡിനേറ്റ് ഉണ്ട്. പിക്ക് നമുക്ക് എക്സ് വൈ ഇസഡ് കോർഡിനേറ്റ് കൊണ്ടോ ആർ തീറ്റ ഫൈ കൊണ്ടോ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിക്ക് നിങ്ങൾക്ക് എക്സ് വൈ സെഡ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, ആർ തീറ്റ ഫൈ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോ അത് രണ്ടും തമ്മിലുള്ള കൺവെർഷൻ ആണ് പറയാൻ പോണെ. എക്സ് വൈ സെഡ് നിങ്ങൾക്ക് അറിയാം, ഇതിന്റെ പ്രൊജക്ഷൻ എക്സിലേക്കുള്ള എക്സ് ആക്സിസിലേക്കുള്ള പ്രൊജക്ഷൻ എടുക്കുക, വൈ ആക്സിസിലേക്കുള്ള പ്രൊജക്ഷൻ എടുക്കുക, ഇസെഡ് ആക്സിസിലേക്കുള്ള പ്രൊജക്ഷൻ എടുത്താൽ നമുക്ക് എക്സ് വൈ സെഡ് കോർഡിനേറ്റ്സ് കിട്ടും. ഇനി ആർ തീറ്റ ഫൈ എങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ വെക്ടറിന്റെ ലെങ്ത് എത്രയാണോ അതാണ് ആർ. ഒരെണ്ണം കിട്ടിയില്ലേ? ഇനി തീറ്റ എന്താന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ വെക്ടർ ആറും ഇസെഡ് ആക്സിസും തമ്മിലുള്ള ആംഗിൾ ആണ് തീറ്റ. ഈ വെക്ടറും ഒ പിയും അല്ലെങ്കിൽ വെക്ടർ ആറും ഇസെഡ് ആക്സിസ് തമ്മിലുള്ള ആംഗിൾ ആണ് തീറ്റ. മനസ്സിലായല്ലോ? ഇനി ഫൈ എന്താന്ന് പറയാം. അപ്പൊ രണ്ടാമത്തെ കിട്ടി. ഇനി ഫൈ എന്താണെന്ന് പറയാം. നമ്മൾ ഈ ഒ പിനെ എക്സ് വൈ പ്ലെയിനിലേക്ക് പ്രൊജക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ മുകളിൽ നിന്ന് ഒരു ടോർച്ച് അടിച്ചാൽ മതി. അപ്പൊ അത് ഇവിടെ വന്ന് മുട്ടും. ഇവിടെ അതിന്റെ ഷാഡോ ഉണ്ടാവും. ഈ പോയിന്റ് പിന്റെ ഷാഡോ ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒ പിയുടെ ഷാഡോ ഇത് ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. എക്സ് വൈ പ്ലെയിനിലുള്ള പ്രൊജക്ഷൻ, എക്സ് വൈ പ്ലെയിനിൽ ഒരു പേപ്പർ വയ്ക്കുക, മുകളിൽ നിന്ന് ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒ പിയുടെ പ്രൊജക്ഷൻ എക്സ് വൈ പ്ലെയിനിൽ ഇങ്ങനെ ഉണ്ടാവും. അതിനാണ് പ്രൊജക്ഷൻ എന്ന് പറയാം. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ രണ്ട് എക്സിലേക്കും വൈയിലേക്കും പ്രൊജക്ഷൻ എടുക്കുക. അപ്പൊ എക്സിലേക്ക് എടുക്കുന്ന പ്രൊജക്ഷൻ ഏതായിരിക്കും? ഇതായിരിക്കും. വൈയിലേക്ക് എടുക്കുന്ന പ്രൊജക്ഷൻ ഇതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മള് ഈ ഇതില് ഈ എക്സ് ആക്സിസ് തമ്മിലുള്ള ആംഗിൾ ആണ് ഫൈ. ഈ പ്രൊജക്ഷൻ ഒ പിയുടെ എക്സ് വൈയിലുള്ള പ്രൊജക്ഷനും എക്സ് ആക്സിസും തമ്മിലുള്ള ആംഗിൾ ആണ് ഫൈ. അപ്പൊ മൂന്നാമത്തെ കിട്ടി.
മനസ്സിലായില്ലേ ഇനി ഇതിന്റെ കൺവേർഷൻ പറയാം ഇസഡ് ഇസഡ് എന്ന് പറയുന്നത് നമുക്ക് ഈസിയാണ് ഇസഡ് കോർഡിനേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒപിയുടെ ഇസഡ് ആക്സിസിലുള്ള പ്രൊജക്ഷൻ അതെത്രയാ ആർ കോസ് തീറ്റ ഇത് ആർ ആണെങ്കിൽ ആർ കോസ് തീറ്റ ആണ് ഇത് ഇസഡ് കോർഡിനേറ്റ് അപ്പോൾ നമുക്ക് എന്ത് എഴുതാം ഇസഡ് ഈക്വൽ ടു ആർ കോസ് തീറ്റ ക്ലിയർ അല്ലേ ഇനി ഈ ആറിന്റെ എക്സ് വൈ പ്ലെയിനിലുള്ള പ്രൊജക്ഷൻ ഇതായിരിക്കും എന്ത് ആർ സൈൻ തീറ്റ ഇത് ആർ സൈൻ തീറ്റ ആയിരിക്കും ഇനി അതിനെ നമ്മൾ വീണ്ടും ഈ ആക്സിസിൽ പ്രൊജക്ട് ചെയ്യുക എക്സ് ആക്സിസിൽ പ്രൊജക്ട് ചെയ്യാം അപ്പൊ എക്സ് എക്സ് കോർഡിനേറ്റ് കിട്ടും അപ്പൊ എക്സ് കോർഡിനേറ്റ് എത്രയായി ആർ സൈൻ തീറ്റ കോസ് വൈ ആർ സൈൻ തീറ്റ കോസ് വൈ ആയിരിക്കും എക്സ് ആക്സിസിലെ പ്രൊജക്ഷൻ അതുപോലെ വൈ ആക്സിസിലെ പ്രൊജക്ഷൻ വൈ ഈക്വൽ ടു ആർ സൈൻ തീറ്റയുടെ ഈ പ്രൊജക്ഷൻ വൈ ആക്സിസിലുള്ള പ്രൊജക്ഷൻ അത് സൈൻ ഫൈ ഇതാണ് ഈ മൂന്ന് എക്സ് വൈ സെഡും ആർ തീറ്റ ഫൈ തമ്മിലുള്ള കണക്ഷൻ ഫോർമുല ഇനി നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം മിക്കവാറും നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും നല്ല നിങ്ങൾ ഓർത്തിരുന്നോ സ്ഫെറിക്കൽ പോളാർ കോർഡിനേറ്റിലെ ഡെല്ലും ഡെൽ സ്ക്വയറും അത് അടുത്ത ക്ലാസ്സിൽ എല്ലാവരും പഠിച്ചിരിക്കുക ഓർത്ത് വയ്ക്കുക കാണാണ്ട് എഴുതി പഠിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാർട്ടീഷ്യൻ കോർഡിനേറ്റിൽ ഡെല് നിങ്ങൾക്ക് അറിയാം അല്ലേ ഐ ഡോ ബൈ ഡോ എക്സ് പ്ലസ് ജെ ഡോ ബൈ ഡോ വൈ പ്ലസ് കെ ഡോ ബൈ ഡോ ഇസെഡ് അതുപോലെ അതിൻ്റെയൊക്കെ ഡോട്ട് പ്രൊഡക്റ്റ് സ്ക്വയർ അതുപോലെ തന്നെ ഡോ സ്ക്വയർ ബൈ ഡോ എക്സ് സ്ക്വയർ പ്ലസ് ഡോ സ്ക്വയർ ബൈ ഡോ വൈ സ്ക്വയർ പ്ലസ് ഡോ സ്ക്വയർ ബൈ ഡോ ഇസെഡ് സ്ക്വയർ ആണ് കാർട്ടീഷ്യൻ കോർഡിനേറ്റിലെ ഡെൽ സ്ക്വയർ സ്ഫെറിക്കൽ പോളാർ കോർഡിനേറ്റിലെ ഡെല് ഞാൻ എഴുതാം നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും പഠിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ പഠിച്ചു വെച്ചോ ഡോ ബൈ ഡോ ആർ ഓഫ് യൂണിറ്റ് വെക്റ്റർ ആർ പ്ലസ് വൺ ബൈ ആർ ഡോ ബൈ ഡോ തീറ്റ യൂണിറ്റ് വെക്റ്റർ തീറ്റ പ്ലസ് വൺ ബൈ ആർ സൈൻ തീറ്റ ഡോ ബൈ ഡോ ഫൈ യൂണിറ്റ് വെക്റ്റർ ഫൈ ഇതാണ് സ്ഫെറിക്കൽ പോളാർ കോർഡിനേറ്റിലെ ഡെല് കേട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജാമൊക്കെ എഴുതുന്നവർ എന്തായാലും ഇതൊക്കെ ഓർത്ത് വയ്ക്കണം ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരാം ഇനി ഡെൽ സ്ക്വയർ ഡെൽ സ്ക്വയർ എന്ന് പറയുന്നത് ഡെൽ ഡോട്ട് ഡെൽ ആണ് ഡെൽ സ്ക്വയർ അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും വൺ ബൈ ആർ സ്ക്വയർ ഡോ ബൈ ഡോ ആർ ഓഫ് ആർ സ്ക്വയർ ഡോ ബൈ ഡോ ആർ പ്ലസ് വൺ ബൈ ആർ സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ ഡോ ബൈ ഡോ തീറ്റ ഓഫ് സൈൻ തീറ്റ ഡോ ബൈ ഡോ തീറ്റ പ്ലസ് കഴിഞ്ഞിട്ടില്ല ഇനിയുണ്ട് വൺ ബൈ ആർ സ്ക്വയർ സൈൻ സ്ക്വയർ തീറ്റ ഡോ സ്ക്വയർ ബൈ ഡോ ഫൈ സ്ക്വയർ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും അതായാലും പക്ഷേ ഈ ഡെല്ലും ഡെൽ സ്ക്വയറും ഒക്കെ പഠിച്ചു വയ്ക്കാം ഇതൊക്കെ മാത്തമാറ്റിക്കൽ ടൂൾസ് ആണ് നമുക്ക് പലപ്പോഴും വളരെ ഹെൽപ്പ് ഉണ്ടാക്കുന്ന ടൂൾസ് ആണ് ഡെല്ലും ഡെൽ സ്ക്വയറും ഒക്കെ ഓക്കെ അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ ഷ്രോഡിംഗർ ഇക്വേഷൻ എഴുതും പക്ഷെ അതിലെ ഡെൽ സ്ക്വയർ എന്നുള്ളത് ഈ ഫോർമുലയാണ് ഉപയോഗിക്കുക സ്ഫെറിക്കൽ പോളാർ കോർഡിനേറ്റിലെ ഡെൽ സ്ക്വയർ ആണ് ഉപയോഗിക്കുക ഓക്കെ അപ്പൊ നിങ്ങൾ ഇത് പഠിച്ചു വെക്കണം എന്നാലാണ് ഇത് ശരിയാവുള്ളൂ ഡെല്ലും ഡെല് തൽക്കാലം നമുക്ക് ആവശ്യമില്ല എന്നാലും നിങ്ങൾ പഠിച്ചു വെച്ചോളൂ ഡെല് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഡെൽ ഡോട്ട് ഡെൽ എടുത്താൽ ഇത് കിട്ടുമോ എന്നൊക്കെ നോക്കുക അങ്ങനെ കുറച്ച് മാത്തമാറ്റിക്കലി നമ്മൾ ടേസ്റ്റ് ഉണ്ടാക്കണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് മാത്തമാറ്റിക്കൽ ടേസ്റ്റ് വേണം ഹയർ ലെവലിൽ ഫിസിക്സ് പഠിക്കാൻ പോകുമ്പോൾ എന്തായാലും നമ്മൾ മാത്തമാറ്റിക്സിനോട് കുറേ അഫിനിറ്റി വേണം നമുക്ക് ഇങ്ങനെ വലിയ വലിയ ഇക്വേഷൻസ് ഒക്കെ എഴുതാനും അതൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാനും അത് തെറ്റുകൂടാണ്ട് എഴുതാനും അതിൽ ഓരോ ചെറിയ തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ തെറ്റ് ഇങ്ങനെ അവസാനം വരെ പോയിക്കൊണ്ടിരിക്കും ഓക്കെ അപ്പൊ മാത്തമാറ്റിക്സിനോടൊരു ഇഷ്ടം നമുക്ക് വേണം ഈ ഇക്വേഷൻസിനൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം വേണം അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കണം എങ്കിൽ മാത്രമാണ് നമുക്ക് ഹയർ ലെവലിൽ പോയിട്ട് നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ ഓക്കെ അപ്പൊ ഞാൻ മിക്കവാറും നെക്സ്റ്റ് ഡേയില് സാറ്റർഡേ എന്തായാലും ഒരു 2-3 അവേഴ്സ് ക്ലാസ് എടുക്കും അതോടുകൂടി ഞാൻ ഹൈഡ്രജൻ ആറ്റം അവസാനിപ്പിച്ച് തരാം പിന്നെ കുറച്ചും കൂടി ഉള്ളൂ ഓക്കെ